വേനൽക്കാലമായതോടെ മൃഗങ്ങളും അതിജീവനത്തിന് വഴിതേടുകയാണ്. നമ്മൾ മനുഷ്യരുടെ കാര്യം മാത്രമല്ല, വെള്ളം തേടി ആനകൾ നാടിറങ്ങുന്ന ഈ കാലത്ത് കാട്ടിൽ തന്നെ ഒരു കുളം ഒരുക്കി നൽകിയിരിക്കുകയാണ് കോർബറ്റ് കടുവ സങ്കേതം അധികൃതർ. ആ കുളത്തിലെ ആനക്കുളിയുടെ വീഡിയോ ഇപ്പോൾ വൈറലാണ്. ഇതിനൊപ്പം മറ്റൊരു കാഴ്ച കൂടി പങ്കുവയ്ക്കാനുണ്ട്. അതൊരു കുട്ടിത്തല്ലാണ്. സ്നേഹമോൾ നേരാനുണ്ട് കൂടെ. സ്നേഹമോൾ, ഗുഡ് മോർണിംഗ്. സ്നേഹ, ഈ കുട്ടിത്തല്ലും അവരുടെ ആ കുളിയും ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത് വൈറലാവുന്നതും. മാത്രമല്ല, നമ്മുടെ പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേർക്കും ഈ മൃഗങ്ങളോട് വല്ലാത്ത സ്നേഹമുള്ളവരാണ്, കരുതലുള്ളവരാണെന്ന് തോന്നുന്നു. അവരൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്, അരിക്കൊമ്പൻ്റെ വിവരങ്ങൾ പറയൂ, അരിക്കൊമ്പൻ എവിടെയാണ്, പുതിയ ദൃശ്യങ്ങളും ചിത്രങ്ങളും തരൂ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ കൗതുകം ഉണ്ടാക്കുന്ന കാഴ്ചകളാണിത്. നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ ഒരു കുളം ഉണ്ടാക്കി ആനകൾക്കൊരു സൗകര്യം ചെയ്തു കൊടുക്കുന്നത് നന്നായിരിക്കും ചിലപ്പോൾ, അല്ലേ? തീർച്ചയായും മോത്തി, നമ്മൾ മിക്കപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ എന്നൊക്കെ പറയുകയാണെങ്കിൽ കാട് വിട്ട് നാട്ടിലേക്ക് ഇറങ്ങി മനുഷ്യർക്ക് ഭീതി ഉണ്ടാക്കുന്ന ചില വാർത്തകളൊക്കെയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ വാർത്ത അല്ലെങ്കിൽ ഈ ദൃശ്യങ്ങൾ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും മനസ്സിന് അത്രയേറെ സന്തോഷം നൽകുന്നതാണ്. ചുരുക്കത്തിൽ പറയുന്ന ചില നല്ല ആന കാര്യങ്ങളാണ് നമ്മൾ ഇനി പറയാനായിട്ട് പോകുന്നത്. നല്ല നമുക്ക് അത്രയേറെ സന്തോഷം നൽകുന്ന ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ഈ രണ്ട് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആദ്യത്തെ ദൃശ്യം നമ്മൾ കണ്ടത് കോർബറ്റ്, ഉത്തരാഖണ്ഡിലെ കോർബറ്റ് കടുവ സങ്കേതത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അതായത് നമുക്ക് അറിയാം, ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാനായിട്ട് മറ്റൊരു കാരണം ഈ കടുത്ത ചൂടും ഒരു കാരണമാണ്. അപ്പോൾ ഈ ചൂടത്ത് ഇവർക്ക് ഈ കൃത്രിമമായ ഒരു തടാകം ഒരുക്കി നൽകിയിരിക്കുകയാണ് അധികൃതർ. അവിടെ സന്തോഷത്തോടെ കുളിക്കുന്ന ചില കുട്ടി ആനകളും അത് തടാകത്തിന് മുകളിൽ നിന്ന് കാണുന്ന ചില വലിയ ആനകളുമൊക്കെ വളരെയധികം ഒരു ദൃശ്യഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയാണ്. എന്തായാലും അത് ഒരുക്കി നൽകിയ അധികൃതർക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കാതിരിക്കാനായിട്ട് വയ്യ. മോദി പറഞ്ഞതുപോലെ അതും നമ്മുടെ നാട്ടിലൊക്കെ വേണം. എങ്കിൽ തന്നെ ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന ചില സംഭവങ്ങളൊക്കെ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ ഈ കാട്ടിൽ കണ്ടതല്ല, ഈ നാട്ടിൽ കാണുന്ന സാധാരണ ഒരു കാഴ്ചയാണ്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാനൊക്കെ തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ കളിക്കാനായിട്ടൊക്കെ പോകുമ്പോൾ അവരുമായിട്ട് അടി ഉണ്ടാക്കി കഴിഞ്ഞ് ലാസ്റ്റ് ഈ പ്രശ്നം പരിഹരിക്കുന്നത് നമ്മുടെ അമ്മമാരായിരിക്കും. അത്തരത്തിലൊരു കാഴ്ചയാണ് ഈ രണ്ടാമത്തെ ദൃശ്യത്തിൽ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ കുട്ടി ആനകൾ തല്ലുണ്ടാക്കിയിട്ട് അത് ചോദിക്കാനായിട്ട് വരുന്ന രണ്ട് അമ്മ ആനകളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരാൾ നമുക്കറിയാം സൈസിൽ വളരെയധികം ചെറുതാണ്, ഒരാൾ സൈസിൽ വളരെയധികം വലുതാണ്. എങ്കിലും ഈ അടി ഉണ്ടാക്കി അത് ഈ അടി കൂടി വരുമ്പോഴത്തേക്കിനും മറ്റ് ആനകൾ വന്ന് ഒരു ആനേനെ രക്ഷിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത് രണ്ട് IFS ഉദ്യോഗസ്ഥരാണ്. ഏതായാലും ഈ രണ്ട് ദൃശ്യങ്ങൾക്കും മികച്ച പ്രതികരണം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത് മോത്തി.